ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം ശേഷിക്കുന്ന പാലക്കാട് ഒറ്റപ്പാലം കോടതി സമുച്ചയം പൊളിച്ചു നീക്കരുതെന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തൃശൂർ സർക്കിൾ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് നൽകിയ റിപ്പോർട്ടിലാണ് കെട്ടിടം പൊളിക്കരുതെന്ന നിർദ്ദേശമുള്ളത്. സ്വാതന്ത്ര്യ സമരകാലത്ത് പ്രതിഷേധങ്ങൾക്കും വിചാരണകൾക്കും സാക്ഷ്യം വഹിച്ച കോടതി സമുച്ചയം സ്മാരകമാക്കി നിലനിർത്തണമെന്നാണ് ആവശ്യം. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട് ഇന്തോ കൊളോണിയൽ വാസ്തുവിദ്യാ ശൈലിയിലുള്ള ഒറ്റപ്പാലം കോടതി കെട്ടിടത്തിന്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ പല സംഭവ വികാസങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കോടതി കെട്ടിടം പൊളിച്ചുനീക്കി പുതിയ കോർട്ട് കോംപ്ലക്സ് പണിയാനായിരുന്നു നീക്കം. 23 കോടി രൂപ ചെലവിൽ 7 നില കെട്ടിടം നിർമ്മിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ചരിത്ര സ്മാരകമായി സംരക്ഷിക്കേണ്ട കെട്ടിടം പൊളിക്കുന്നതിനെതിരെ ചരിത്രാന്വേഷികളുടെ കൂട്ടായ്മയായ പാൽഗാഡ് ഹിസ്റ്ററി ക്ലബ് രംഗത്തെത്തി. പ്രസിഡന്റ് ബോബൻ മാട്ടുമന്ന് നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കെട്ടിടം പൊളിക്കരുതെന്ന നിർദ്ദേശം കേന്ദ്ര പുരാവസ്തു വകുപ്പ് നൽകിയത്. ചരിത്ര നിർമ്മിതിക്ക് കോട്ടം വരുത്താത്ത വിധം അറ്റകുറ്റപ്പണികൾ നടത്തി കെട്ടിടം സംരക്ഷിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ഈ കോടതി പറയുന്നത് ഒറ്റപ്പാലത്തിന്റെ ചരിത്രമല്ല, പാലക്കാടിന്റെ ചരിത്രമല്ല, മലബാറിന്റെ നീതിന്യായ ചരിത്രമാണ്. ഈ കോടതി തട്ടി നികത്തപ്പെടുകയാണെങ്കിൽ കുഴിച്ചു മൂടപ്പെടുന്നത് മലബാറിന്റെ ചരിത്രമായിരിക്കും. ഈ മലബാറിന്റെ ചരിത്രം സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പാലക്കാട് ഹിസ്റ്ററി ക്ലബ്ബ് അധികാരികൾക്ക് പരാതി നൽകിയത്. ഒറ്റപ്പാലം കോടതിയോട് ചേർന്നാണ് സബ് ജയിലുള്ളത്. പുതിയ കെട്ടിട നിർമ്മാണം ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കാട്ടി ജയിൽ സൂപ്രണ്ട് സബ് കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ കോടതി സമുച്ചയം കണ്ണിയമ്പുറത്തെ ജലസേചന വകുപ്പിന്റെ ഭൂമിയിലേക്ക് മാറ്റാനുള്ള ചർച്ചയും തുടങ്ങിയിട്ടുണ്ട്. സുർജിത് അയ്യപ്പത്ത്, 24, പാലക്കാട്.